ഹായ് ഗായ്സ്, ഇന്ന് നമ്മുടെ വീഡിയോ ഉണ്ടല്ലോ, നമ്മുടെ കുഞ്ഞു പിള്ളേരെ ഉണ്ടല്ലോ നല്ല അടിപൊളി ഒരു കുളിസീന കേട്ടോ. കുളിസീൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ നല്ല ആസ്വദിച്ചാണ് കുളിക്കുന്നത്. രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണ് കുളിക്കാൻ കേട്ടോ. ഇതാണ് കേട്ടോ ഞങ്ങളുടെ കുളിക്കുന്ന രീതി. മഞ്ഞക്കുട്ടനാണെങ്കിൽ ആസ്വദിച്ച് കുളിയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ കറമ്മിക്ക് അങ്ങോട്ട് കുളിച്ചിട്ടും അങ്ങോട്ട് മതിയാവുന്നുമില്ല. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവരും ഞങ്ങൾക്ക് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ കമൻറ്റും ചെയ്യണം കേട്ടോ. അപ്പോൾ താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ.